വെൽക്കം ടു യമൂസ് ക്രിയേറ്റിവിറ്റി ആൻഡ് കുക്കിംഗ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. നാടൻ ചിക്കൻ കറി. നാടൻ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ചിക്കൻ സാധാരണ നമ്മുടെ ചിക്കൻ തന്നെയാണ്. അത് ഉണ്ടാക്കുന്ന രീതിയാണ് നമുക്ക് നാടൻ ചിക്കൻ കറിയുടെ ടേസ്റ്റ് തരുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്കിൽ കാണുന്നവർ ലൈക്കും കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് എങ്ങനെയാണ് ചിക്കൻ കറി നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ചിക്കൻ കറി എന്ന് നോക്കാം. എല്ലാ ഫുഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇഡ്ഡലി, ദോശ, ചോറിൻ്റെ ഒക്കെ കൂടെ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നാടൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പീസ് ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, ഒരു കുടം വെള്ളുള്ളി, ഒരു പിടി ചെറിയുള്ളി, അരമുറി നാളികേരം, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ജീരകം, കുറച്ച് ഉലുവ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ചെറിയ ടീസ്പൂൺ മുളക് പൊടി, 5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ചിക്കൻ. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൽ നമ്മൾ മസാലപ്പൊടികൾ വേറെ ഗരം മസാലയോ അങ്ങനെയുള്ള സബോള, തക്കാളി അതൊന്നും ആഡ് ചെയ്യണില്ല. വെറും നാടൻ രീതിയിലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമേ നമുക്ക് ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ വേണം ചെയ്യാനായിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ ഈ ചെറിയുള്ളി, വെള്ളുള്ളി, ഇഞ്ചി ഇട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ചുവന്ന കളറായി വരുമ്പോൾ മാറ്റിയിട്ട് ബാക്കിയുള്ള മസാലകൾ ചൂടാക്കണം. നമ്മുടെ ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ചുവന്ന കളറായി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേ ചട്ടിയിൽ തന്നെ നമുക്കിനി മസാല ചൂടാക്കിയെടുക്കാം. കുരുമുളകും ജീരകം, ഉലുവ, കുരുമുളക്, ഉലുവ, ജീരകം ചൂടായിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് ചൂടാക്കി അരച്ചെടുക്കണം. നമുക്ക് മിക്സിയിലിട്ട് ഇതെല്ലാം അരച്ചെടുക്കണം. തനി നാടൻ ചിക്കൻ കറി വെച്ചാൽ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രോയിലർ ചിക്കനിൽ കറി വെക്കുമ്പോൾ ഈ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. പക്ഷെ ഇങ്ങനെ നിങ്ങൾ കറി വെച്ച് നോക്കൂ. എനിക്ക് നല്ല നാടൻ ചിക്കൻ്റെ ടേസ്റ്റ് ആയിരിക്കും. ആരും പറയില്ല നാടൻ ചിക്കൻ അല്ലാന്ന്. തക്കാളി, സബോളയുടെ ഒന്നും ആവശ്യമില്ല. ഈ രീതിയിൽ ഈ ഇൻഗ്രീഡിയൻസ് ഇട്ട് നിങ്ങൾ കറി വെച്ച് നോക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ചൂടായി. ഇനി പൊടികൾ ചേർത്ത് ചൂടാക്കാം. സ്റ്റവ് ഈ സമയത്ത് ഞാൻ ഓഫാക്കുകയാണ്. നല്ല ചൂടുണ്ട് ചട്ടി. അതുകൊണ്ട് തന്നെ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചൂടായിട്ടുണ്ട്. ഇനി തണുത്ത് വരുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലയും ഉള്ളി, വെള്ളുള്ളി, ഇഞ്ചിയും കൂടി വറുത്തത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ചേർക്കാം മസാല.
അരച്ച മസാല ചിക്കനിൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഡയറക്റ്റ് അടുപ്പിൽ വെച്ച് വേവിക്കേ വേണ്ടൂ. മസാലയും ചിക്കനും മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് മൺചട്ടിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നാടൻ കറി നാടൻ രീതിയിൽ തന്നെ ഉണ്ടാക്കാം. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പൊ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി തിളയ്ക്കാൻ തുടങ്ങിയിട്ടില്ല, നമ്മൾ വെച്ചിട്ടേ ഉള്ളൂ. ഇനി നല്ലതുപോലെ തിളച്ച് വെന്ത ശേഷം നാളികേരം മാത്രം അരച്ച് ചേർക്കേ വേണ്ടൂ. വളരെ ഈസിയാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. നാടൻ രീതിയിലുള്ള ചിക്കൻ കറി. നമുക്ക് ഈ കറിയുടെ പേര് തന്നെ നാടൻ ചിക്കൻ കറി എന്നാണ്. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അടച്ചു വെച്ച് വേണം വേവിക്കാൻ, അപ്പോഴേ മസാലയൊക്കെ അതിനുള്ളിൽ മണമൊക്കെ ഒതുങ്ങി പിടിക്കുള്ളൂ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം കൂടെ മൂടി വെച്ച് വേവിക്കണം. അതിന് ശേഷം നമുക്ക് നാളികേരം അരച്ചത് ഒഴിക്കാം. നമ്മുടെ കറി നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ഉള്ളി മൂപ്പിക്കാനുള്ള എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കറി പക്ഷേ വെന്ത് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം അരച്ചത് ഒഴിക്കാം. നമ്മുടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നാളികേരത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് കറിയുടെ ക്വാണ്ടിറ്റി നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കാം. കുറച്ച് മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് പറ്റും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. നാളികേരം വെച്ചിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വറ്റി കുറച്ചൊന്ന് ഒരുപാട് കുറുകിയ കറി അല്ലത്, ചാറ് കറിയായിട്ട് ഉപയോഗിക്കാനാണ് ടേസ്റ്റ്. കറിയിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് ഡെക്കറേഷൻ ചെയ്ത് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ടും ചൂട് കണ്ടോ, ചട്ടി ആയതുകൊണ്ട് മൺചട്ടി ആയതുകൊണ്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കറി റെഡിയായി. നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കി. ചിക്കൻ കറി ഇത് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. നല്ലൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. എല്ലാവരും വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. നമസ്കാരം.